ജീവിതം പുതിയ വർണ്ണങ്ങളിലേക്കുയർന്നത് നീ എന്ന പ്രണയം എന്നിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോഴാണ്. നീ എന്ന പ്രണയലഹരിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നപ്പോഴാണ് ഈ ലോകം മനോഹരമെന്ന് തോന്നിയതും. നീ എൻ കൈകളെ ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ ശ്വാസനിശ്വാസങ്ങൾക്ക് പോലും ഒരു താളമുണ്ടെന്നറിഞ്ഞു. നീ എൻ മടിയിൽ തലവെക്കുമ്പോൾ, നിൻ മുടിയിഴകളെ തലോടുമ്പോൾ ഞാൻ നിൻ അനുരാഗത്തിൽ അലിഞ്ഞു പോകാറുണ്ട്. സംസാരിച്ചിട്ടും മതിവരാത്ത രാവുകൾ, പങ്കിട്ട സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ നമ്മുടെ മാത്രം ലോകമായിരുന്നു. എത്ര പ്രണയിച്ചിട്ടും മതിവരാത്ത പോലെ കടലിന്റെ തിരകൾ കരയെ പുൽകിയ പോലെയായിരുന്നു നമ്മുടെ പ്രണയം. ഇന്ന് എവിടെ പോയി ആ പ്രണയം അറിയില്ല. നിന്റെ കണ്ണുകൾ എന്നിലേക്ക് എത്തുമ്പോൾ 1000 ജന്മം നിന്റെ നെഞ്ചിലെ ചൂടുപറ്റാൻ ഞാൻ കൊതിച്ചിരുന്നു. എനിക്ക് വയ്യാതാകുമ്പോൾ നിനക്ക് ഉറക്കം വരാത്ത രാത്രികളായിരിക്കുമെന്ന് നീ എന്നോട് പറയാറുണ്ട്. നീ പിണങ്ങിയാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ദിനങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നെന്റെ പിണക്കം പോലും നിന്നെ ബാധിക്കുന്നേയില്ല. നീ ഞാനില്ലെങ്കിലും ജീവിക്കുമെന്ന് മനസ്സിലായി. നിന്നെ ഞാൻ ഒരിക്കലും അവഗണിച്ചിട്ടില്ല. പക്ഷേ നീ എന്നെ അവഗണിച്ചു. എന്നും മൂന്നാമതൊരു വ്യക്തിക്ക് വേണ്ടിയാണ് നീ എന്നോട് വഴക്കിട്ടത്. ഒരിക്കലും എൻ്റെ സ്നേഹത്തിന് നീ വില തന്നില്ല. എൻ്റെ സങ്കടങ്ങളും കണ്ണുനീരും നിനക്കിന്ന് പുച്ഛമായിരിക്കുന്നു. സ്വയം മറന്ന് ആത്മാർത്ഥതയോടെ നിന്നെ ഞാൻ പ്രണയിച്ചു. നിന്റെ പല തെറ്റുകളും ക്ഷമിച്ചു. പിണക്കങ്ങളും ഇണക്കങ്ങളുമായി പ്രണയം മുന്നേറിയെങ്കിലും പിന്നീട് നിശബ്ദതയുടെ ചുഴിയിലേക്ക് നീ ഇറങ്ങിയപ്പോൾ നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ നടത്തിയ ശ്രമം എല്ലാം ചിതലരിച്ച കടലാസു കഷ്ണം മാതിരിയായി. നമ്മുടെ പ്രണയം മൗനത്തിന്റെ താഴിട്ട് പൂട്ടിയപ്പോൾ നീ എന്നെ മറവിക്ക് വിട്ടുകൊടുത്തു. ഓരോ പിണക്കത്തിന് ശേഷവും നാം ഭ്രാന്തമായി സ്നേഹിച്ചിരുന്നു. എന്നെ ഏറ്റവും അധികം മനസ്സിലാക്കിയവൻ, എൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം അറിഞ്ഞവൻ ഇന്നെന്നെ പാതി വഴിയിൽ മറന്നുപോയി. നിനക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ പ്രണയം വീട്ടിലറിഞ്ഞ് എൻ്റെ ഏട്ടൻ നൽകിയ അടിയുടെ മുറിപ്പാടുകൾ ഇന്നും എൻ്റെ നെറ്റിയിലുണ്ട്. അത് കാണുമ്പോൾ ഭ്രാന്തമായി പൊട്ടിച്ചിരിക്കാൻ തോന്നുന്നു. നിനക്ക് വേണ്ടി ഞാൻ നടത്തിയ കുരുക്ഷേത്ര യുദ്ധങ്ങൾ എല്ലാം വെറുതെയായി. എന്നെ ഭ്രാന്തമായി സ്നേഹിച്ച് നിഴൽമാതിരി നിന്നവന് ഇന്ന് ഞാൻ അന്യയായി. നീ തരുന്ന വേദനകൾ ഉണ്ടാക്കിയ മുറിവുകൾ പഴുക്കുമ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ എൻ്റെ കണ്ണുനീർ കൊണ്ട് തലയിണ നനയാറുണ്ട്. ഒരിക്കൽ നീ എന്നെ വേണ്ട പറഞ്ഞപ്പോൾ സങ്കടത്തിൻ്റെ അലകളിൽ ശ്വാസം കിട്ടാതെ ഞാൻ പിഴഞ്ഞിട്ടുണ്ട്. നിന്റെ മുരടത്തരവും നീ തരുന്ന വേദനകളും എന്നിൽ ഉണ്ടാക്കിയ സങ്കടത്തിൻ്റെ ആഴങ്ങൾ നിനക്കൊരിക്കലും മനസ്സിലാകുകയില്ല. എന്നിട്ടും ഞാൻ നിന്നെ സ്നേഹിച്ചു, എന്തിനെന്നറിയാതെ. വാഗപ്പൂത്തണലിൽ നിന്റെ കൈകോർത്തു നടന്ന നാളുകൾ, എത്രയെത്ര കഥകൾ എല്ലാം ഇന്ന് മൗനത്തിന്റെ പെട്ടിയിൽ പൂട്ടിവെച്ചു. കാണുവാനുള്ള കൊതിയിൽ ഒന്ന് വിളിച്ചാൽ കൂടി നീ ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. നീ എനിക്ക് തരുന്ന അവഗണനകൾ സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. ഞാൻ ഒരിക്കലും നിന്നെ അവഗണിച്ചിട്ടില്ലല്ലോ, സ്വന്തമായി കരുതിയിട്ടേ ഉള്ളൂ. ഇന്ന് നിശബ്ദമായി ദിനങ്ങൾ കടന്നു പോകുന്നു. ഇന്ന് നമ്മൾ അപരിചിതരായി. ഒരിക്കൽ നിനക്ക് സംസാരിക്കുവാൻ നിറയെ ഉണ്ടാവും. എൻ്റെ കണ്ണിൽ നോക്കിയിരിക്കുവാൻ തോന്നും. എൻ്റെ വിരലുകൾ ചേർത്ത് പിടിച്ച് എൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുവാൻ തോന്നും. അപ്പോഴേക്കും ഞാൻ തണുപ്പിൻ്റെ അഗാധമായ ഗർത്തത്തിലേക്ക്, നീ പറയുന്നതൊന്നും കേൾക്കാത്ത മൂടൽ മഞ്ഞിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും എന്നേക്കുമായി.